അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജസ്ഥാനിൽ നവംബർ 23-നും മധ്യപ്രദേശിൽ നവംബർ 17-നും വോട്ടെടുപ്പ് നടക്കും. ഛത്തീസ്ഗഡിൽ 2 ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ്. ഡിസംബർ 3-നാണ് വോട്ടെണ്ണൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സെമിഫൈനൽ പോരാട്ടങ്ങളുടെ തീയതി പ്രഖ്യാപിച്ചു. ഛത്തീസ്ഗഡ് ഒഴികെ 5 സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. ഏറ്റവും ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്നതും ഏറ്റവും കുറച്ച് വോട്ടർമാർ ജനവിധി എഴുതുന്നതും മിസോറാമിലാണ്. 8.52 ലക്ഷം വോട്ടർമാർ നവംബർ 7-ന് പോളിംഗ് ബൂത്തിൽ എത്തും. ഛത്തീസ്ഗഡിലെ 1-ഘട്ട വോട്ടെടുപ്പ് മിസോറാമിന് ഒപ്പം നടക്കും. നവംബർ 17-നാണ് ഛത്തീസ്ഗഡിൽ 2-ഘട്ട വോട്ടെടുപ്പ്. മധ്യപ്രദേശിലെ വോട്ടെടുപ്പ് ഛത്തീസ്ഗഡിലെ 2-ഘട്ടത്തിനൊപ്പം നടക്കും. തെലങ്കാനയിലാണ് ഏറ്റവും അവസാനം വോട്ടെടുപ്പ് നടക്കുന്നത്. നവംബർ 30-ന് തെലങ്കാന ജനവിധി എഴുതും. Now to start with from the Mizoram, the date of poll will be 7th November, and date of counting would be 3rd, which is common of course for all these states, and elections in all these states would be completed by 5th of December. So date of poll is 7th November. 16.14 കോടി വോട്ടർമാരാണ് 5 സംസ്ഥാനങ്ങളിൽ ജനവിധി എഴുതുന്നത്. ഇതിൽ 8.2 കോടി പുരുഷന്മാരും 7.8 കോടി വനിതകളുമാണ്. 60 ലക്ഷം കന്നി വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും. 1.77 ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളിൽ 8,192 പോളിംഗ് സ്റ്റേഷനുകൾ വനിതകൾ നിയന്ത്രിക്കും. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. റിപ്പോർട്ടർ, ദില്ലി.